ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ലൂക്കോസ് സുവിശേഷം 6:27. എന്നാൽ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവിൻ. ക്രിസ്തുവേശുവിലേവർക്കും സ്നേഹവന്ദനം. യേശുക്രിസ്തുവിൻ്റെ വളരെ പ്രാധാന്യമുള്ള ഒരു പഠിപ്പിക്കലാണ് ശത്രുക്കളെ സ്നേഹിക്കുക എന്നുള്ളത്. ഇന്നത്തെ ലോകത്തിൽ പ്രതികാരദാഹികളായി തീർന്നിരിക്കുന്ന അനേകരോട് ദൈവവചനം പ്രബോധിപ്പിക്കുന്നത് പ്രതികാരത്തേക്കാൾ ദയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ്. ലൗകിക സ്നേഹമെന്നത് സുഹൃത്തുക്കളെ മാത്രം സ്നേഹിക്കലാണ്. എന്നാൽ ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായത്, അതായത് പരിശുദ്ധാത്മാവിനാൽ ശക്തീകരിക്കപ്പെട്ട സ്നേഹം ശത്രുവിനെയും സ്നേഹിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. തിന്മയ്ക്ക് നാം കാട്ടേണ്ട പ്രതികരണം ദൈവസ്നേഹത്തിൻ്റെ സ്വഭാവം പ്രതിഫലിപ്പിക്കുകയാണ്. ലോകത്തിൻ്റെ കണ്ണിനു പകരം കണ്ണെന്ന നിയമത്തിൽ ബന്ധിതരായി തീരാതെ ശത്രുക്കളെ സ്നേഹിച്ചുകൊണ്ട് അത്യുന്നതൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുവാനിടയാകണം. നമ്മെ പകയ്ക്കുന്നവർക്ക് പകരം പ്രതികാരം ചെയ്യാതെ അവർക്ക് ഗുണം ചെയ്യുക. അവരോട് കരുണ കാട്ടുവാനും അനുഗ്രഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും തയ്യാറാകണം. റോമാലേഖനം 5:10 ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എന്നെഴുതിയിരിക്കുന്നു. അതായത് നാം പാപമുഖാന്തരം ദൈവത്തിൻ്റെ ശത്രുക്കളായിരുന്നപ്പോൾ യേശു നമുക്ക് വേണ്ടി മരിച്ചു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗം ദൈവത്തോട് ശത്രുതയിലായിരുന്ന നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്തു എന്ന കാര്യം നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ശത്രുക്കളെ നാം സ്നേഹിച്ചാൽ അവൻ നമുക്ക് വലിയ പ്രതിഫലം തരുമെന്നത് അവൻ്റെ വാഗ്ദാനമാണ്. സുവിശേഷ പ്രവർത്തനങ്ങളിൽ നമുക്ക് അനവധി ശത്രുക്കളെ നേരിടേണ്ടി വരുമ്പോൾ രക്ഷിക്കപ്പെട്ടവരായ നാം ഓർക്കേണ്ടത് അവരെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി യോഹന്നാൻ്റെ സുവിശേഷം 3:16 പറയുന്നത് പോലെ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണമെന്നാണ്. നമ്മെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവാനും നമ്മെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇടയാകട്ടെ. ശത്രുക്കളെ സ്നേഹിച്ചുകൊണ്ടും അവർക്ക് നന്മ ചെയ്തുകൊണ്ടും പകരമിച്ഛിക്കാതെ കടം കൊടുത്തുകൊണ്ടും കർത്താവിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കുവാൻ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഗോഡ് ബ്ലെസ്സസ് ഓൾ.